Hello friends, my name is Jibin and you are watching GHacks. This is the vlog, so I have a lot of videos in this video. I will improve the videos in the comments. I am starting a vlog. I have a video on the YouTube channel. So, I will try it again. I will start this vlog in this video. This is not an introductory video. In the thumbnail, we have a pedal-operated hand sanitizer dispenser. If you don't lag, we will see you in the next video. I will tell you about the orange pipe. The orange pipe is 3 meters and 2 meters. Fittings are under the T and orange in the T and the Pinamaka and orange in the elbow and other than at the tundra. Pinamaka orange in the end, endigap at the tundra. Pinamaka and Mukalin in the Nal elbow and Pinamaka Edrigan and in the T and the T of the hand sanitizer and stand the fitting like a link pipe like would come and any random in the reducer coupling at 3 in the mother and turn up. I shown it with Triana. I shall a signing, but the mother assembly and no kilo. But the mother there to sit here moon in the sanitizer dispenser and the base on a base city and the mother in a number centimeter in the lamberna orange in the pipe on Adamanda and under Tategum number orange in the end elbow in a city of Ghana and then end elbow. The teeth nation just on the other chun the procedure level on a lion or comediana. And a lip in a set teeth in the nation cherry artang on a binna upon a set in the nation. The Makabina and the world puts in data with an alipipe pan and this is the underside lake. Set it over. The underside lake. We will set it over. Just on the two and our shoulder. And original tea. And a warm moonlight over I am going to put the side of the middle. That can be never killed. I pay the 30 centimeter and the pipe person, it told the nation and the stopper and gooda or a pipe in at the third number. But you are in the third number base, it thrown number base in the very low. By the Pulonilla, the number name, Baki Garden is a theater much earlier. I'm going to like the assembly, Eston, I'm going to the chief, city or the Navi, thrown number base in the ready. ഇനി നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് സാൻഡ് മുകളിലേക്ക് പോകുന്ന ഭാഗമാണ് ബേസിൽ നിന്ന് മുകളിലേക്ക് പോകുന്ന ഭാഗമാണ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് ആ സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാനുണ്ട് ആ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു 10 സെന്റിമീറ്റർ നീളം വരുന്ന 1 ഇഞ്ചിന്റെ പൈപ്പ് ആണ് ഇത് ഇതുപോലെ ഒരു പൈപ്പ് വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ജസ്റ്റ് ഒരു എൽബോ ഇതുപോലെ കേറ്റിട്ട് കൊടുക്കണം ആ എൽബോയിലേക്ക് ഇതുപോലെ ഒരു ഇത് 1 ഇഞ്ചിന്റെ തന്നെ ഒരു 3-4 സെന്റിമീറ്റർ നീളം വരുന്ന പൈപ്പ് പൈപ്പിന്റെ അഷ്ണാണ് അത് ഇതുപോലെ കേറ്റിട്ട് എസ്റ്റിടി ഇങ്ങനെ ആണോ ഫിറ്റ് ചെയ്യാം ഇതാണ് നമ്മുടെ ജോയിന്റ് വരുന്നത് ഇതിലേക്ക് നമ്മൾ 1 ഇഞ്ചിന്റെ പൈപ്പ് ഇവിടെ ഫിറ്റ് ചെയ്തു കൊടുക്കും ഇവിടെ അപ്പോൾ ഇതാണ് നമ്മുടെ ജോയിന്റ് ഇതുപോലെ രണ്ടെണ്ണം സെറ്റ് ചെയ്ത് എടുക്കണം അപ്പോൾ നമുക്ക് അത് സെറ്റ് ചെയ്ത് എടുക്കാം ഇനി നമ്മൾ സെറ്റ് ചെയ്തു വെച്ചിരുന്ന ഈ ഒരു കണക്ഷന്റെ സംഭവം നമ്മൾ ജസ്റ്റ് ഇതേ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ബേസിലെ ആ മുകളിലോട്ട് ചെയ്യുന്ന ടീയുടെ ആ ഹോളിലേക്ക്
നമ്മൾ ഈ പൈപ്പ് ഇറക്കി വെച്ച് കൊടുക്കും. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശവും ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ഇറങ്ങുന്ന അത്ര ഒന്ന് ഇറങ്ങാൻ വേണ്ടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കുള്ളൊരു പോർഷൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് 60 സെൻറ്റിമീറ്ററോളം നീളം വരുന്ന 1 ഇഞ്ച് തന്നെ ഒരു പൈപ്പ് കഷ്ണമാണ്. അപ്പോൾ നമുക്ക് ആ തീയുടെ അകത്തേക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ അപ്പുറത്തെ വശം നമുക്ക് ചെയ്യണം. ഇതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്റ്റാൻഡ്, നമ്മുടെ ആ ഒരു സാനിറ്റൈസറിൻ്റെ സ്റ്റാൻഡ് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ആ പെഡലും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാനിറ്റൈസർ ഡിസ്പെൻസറിൻ്റെ പരിപാടി കഴിയും. അപ്പോൾ നമുക്ക് അതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. ഇനി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ളത് നമ്മുടെ സാനിറ്റൈസറിൻ്റെ ഹോൾഡർ അല്ലെങ്കിൽ സ്റ്റാൻഡ് എന്നുള്ള ഒരു സെറ്റപ്പാണ്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന 2 ഇഞ്ചിൻ്റെ തീയാണ്. ഈ തീയിലേക്ക് 2 ഇഞ്ചിൻ്റെ ചെറിയൊരു 4 സെൻറ്റിമീറ്ററൊക്കെ വരുന്നൊരു പൈപ്പ് കഷ്ണം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് ഈ രണ്ടിക്കൊന്നിൻ്റെ റെഡ്യൂസർ ജസ്റ്റ് എടുത്ത് ചെടിക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഈ 2 ഇഞ്ചിൻ്റെ കഷ്ണം ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ റെഡ്യൂസർ എടുത്ത് നമ്മൾ ഇങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഇത് റെഡിയായി. പിന്നെ നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് നമ്മുടെ പൈപ്പ്സിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്യുന്നത്. ജസ്റ്റ് 1 ഇഞ്ചിൻ്റെ ഒരു 4 സെൻറ്റിമീറ്ററൊക്കെ വരുന്ന പൈപ്പ് കഷ്ണം ജസ്റ്റ് ഈ റെഡ്യൂസറിൻ്റെ ഇവിടെ കൊടുക്കുക. അതിൻ്റെ അറ്റത്തിലേക്ക് ഒരു ടീയും കണക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്തും 4 സെൻറ്റിമീറ്ററൊക്കെ വരുന്നൊരു പൈപ്പ് കഷ്ണം കൊടുത്തിട്ട് ഒരു ടീ കയറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാനിറ്റൈസറിൻ്റെ സ്റ്റാൻഡിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ സാനിറ്റൈസറിൻ്റെ ഹോൾഡർ അല്ലെങ്കിൽ സ്റ്റാൻഡ്. ഇതാണ് സംഭവം. അടുത്തായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് നമ്മുടെ ഈ സാനിറ്റൈസർ ഡിസ്പെൻസറിൻ്റെ പെഡൽ സെക്ഷനാണ്. ആ പെഡൽ സെക്ഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന 3/4 ഇഞ്ചിൻ്റെ പൈപ്പാണ്. അതിൻ്റെ ഒരു 30 സെൻറ്റിമീറ്റർ നീളം വരുന്ന ഒരു പൈപ്പ് കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ 2 അറ്റത്തേക്ക് നമുക്ക് 3/4 ഇഞ്ചിൻ്റെ തന്നെ 2 എൽബോ കയറ്റി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ തന്നെ 2 അറ്റത്തേക്കും 2 എൽബോ ഇതുപോലെ കയറ്റിയിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ഓരോ സൈഡിലായിട്ടും നമുക്ക് 100 സെൻറ്റിമീറ്റർ വരുന്ന അല്ലെങ്കിൽ 1 മീറ്ററോളം നീളം വരുന്ന 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് തന്നെയാണ് നമ്മൾ ഇതിലേക്കും കയറ്റിയിട്ട് കൊടുക്കേണ്ടത്. നമ്മളതും അതുപോലെ തന്നെ രണ്ട് സൈഡിലും കയറ്റിയിട്ട് കൊടുക്കണം. നല്ല ഇച്ചിരി പ്രസ് ചെയ്ത് മുറുക്കി തന്നെ കയറ്റിക്കൊള്ളുക. എൻ്റെ പെഡൽ സെക്ഷനാണിത്. ഇച്ചിരി കുറച്ച് കൂടുതൽ സ്ട്രെങ്ത് വേണ്ട സ്ഥലമാണ്. അതുപോലെ തന്നെ 2 അറ്റത്തും നമ്മൾ ഇതുപോലെ കയറ്റി ഇട്ട് കൊടുക്കുക. ഇത്രയാണ് നമ്മുടെ പെഡൽ സെക്ഷൻ പരിപാടി. ഇതുപോലെ തന്നെ ഒരു സെക്ഷൻ നമുക്ക് ലാസ്റ്റ് അറ്റത്തും പിടിപ്പിക്കണം. അത് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അസംബിൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളത് താഴെ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് അസംബ്ലിങ്ങിലേക്ക് പോകാം. ഇനി അടുത്തായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു ഹോൾഡർ ഉണ്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് ഉണ്ട് നമ്മുടെ സാനിറ്റൈസറിൻ്റെ. അതാണ് നമ്മളിനി സെറ്റ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മളിതാ ഈ മുകളിലേക്ക് വന്നിരിക്കുന്ന ഈ ഓരോ ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ അവിടെ പൈപ്പിലേക്ക് അത് ഈ വന്നിരിക്കുന്ന ടീയുടെ ബോട്ടം സെക്ഷൻ ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇത് ചെറിയ വളവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് സെറ്റാക്കി എടുക്കുക. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സെറ്റായി വരും. പിന്നെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് നമ്മുടെ പെഡൽ സെക്ഷനാണ്. നമ്മുടെ പെഡൽ സെക്ഷൻ നമ്മൾ നേരത്തെ സെറ്റ് വെച്ചിരുന്നത് എടുത്തിട്ട് ആ മുക്കാലിൻ്റെ പൈപ്പിന് പൈപ്പ് നമ്മൾ ഈ ടീയിലൂടെ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വിടുക. അതിനുശേഷം നമുക്കിവിടെ ബോട്ട് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് താഴത്തെ സെക്ഷൻ ലാസ്റ്റ് സെക്ഷൻ നമുക്ക് പിടിപ്പിക്കാം. ഈ ഒരു ചെറിയ ബോട്ടിൽ നമ്മൾ കുറച്ച് സാനിറ്റൈസർ നമുക്ക് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഇവിടെ നിന്ന് വെച്ചിട്ട് ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ടൈറ്റായിട്ട് ഇരുന്നോളും. അങ്ങനെ ഇങ്ങനെ ഒന്നും ഇളകി വരത്തില്ല. ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അങ്ങനെ ഇരുന്നോളും. ഇനി ജസ്റ്റ് നമുക്ക് ലാസ്റ്റിനെയും ഉള്ള പണി എന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് താഴെ ഗ്ലൂയിൽ പിടിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫുൾ ഫെഡൽ ഓപ്പറേറ്റഡ് ഹാൻഡ് സാനിറ്റൈസർ ഡിസ്പെൻസറിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം ജസ്റ്റ് ഒന്ന് ഞാനത് ഒട്ടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ഫെഡൽ ഓപ്പറേറ്റഡ് ഹാൻഡ് സാനിറ്റൈസർ ഡിസ്പെൻസർ. അതിൻ്റെ മെക്കാനിസം എന്നൊക്കെ പറയുന്നത് വളരെ സിമ്പിളാണ്. അത് ജസ്റ്റ് ഇതായി ഇവിടെ നിന്ന് കൈ വെച്ച് കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ആ പെഡലിലൊന്ന് ചവിട്ടി കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള സാനിറ്റൈസർ നമ്മുടെ കൈ വരും. അപ്പം വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ കഴിയുന്ന PVC പൈപ്പും ഫിറ്റിങ്സും മാത്രം യൂസ് ചെയ്ത് ചിലവ് വളരെ ചുരുക്കി നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നൊരു ഹാൻഡ് സാനിറ്റൈസർ ഡിസ്പെൻസറാണിത്. അപ്പം താല്പര്യമുള്ള എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ
നമ്മുടെ 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് എടുക്കേണ്ടിയിരുന്നത് 35 സെൻറ്റിമീറ്റർ ആയിരുന്നു. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന അളവ് 30 സെൻറ്റിമീറ്റർ ആയിരുന്നു. അപ്പം അതൊന്ന് ടാലി ചെയ്ത് പോകാൻ വേണ്ടിയാണ് ഇവിടെ രണ്ട് കപ്ലിംഗ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ താഴെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യേണ്ട വരത്തില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫുള്ള് ഇതിൻ്റെ മെഷർമെൻറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ചെയ്യാൻ താല്പര്യമുള്ളവർ അതൊന്ന് റെഫർ ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ എല്ലാവരും കണ്ടല്ലോ എങ്ങനെയാണ് വളരെ ചിലവ് ചുരുക്കി എളുപ്പത്തിൽ ഒരു പെഡൽ ഓപ്പറേറ്റഡ് ഹാൻഡ് സാനിറ്റൈസർ ഡിസ്പെൻസർ ഉണ്ടാക്കുന്നുള്ളത്. തീർച്ചയായും താല്പര്യമുള്ള എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഡീറ്റെയിൽ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് റെഫർ ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു, വേറൊന്നുമല്ല, സോഷ്യൽ ഡിസ്റ്റൻസിങ് അഥവാ സാമൂഹിക അകലത്തിനെ കുറിച്ചാണ്. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ കുറേ പേര് അത് സീരിയസ് ആയിട്ട് എടുക്കാത്തോ അല്ലെങ്കിൽ റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറാത്ത പോലെ തോന്നി. അതുകൊണ്ടാണ് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഏറ്റവും കൂടുതൽ ആരോഗ്യപ്രവർത്തകരെല്ലാം സ്ട്രെസ് ചെയ്ത് പറയുന്നൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് തന്നെയാണ് സാമൂഹിക അകലം അല്ലെങ്കിൽ സോഷ്യൽ ഡിസ്റ്റൻസിങ് എന്ന് പറയുന്നത്. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും അതൊന്ന് ഫോളോ ചെയ്യുക. ശരിയാണ്, നമ്മൾ യൂസ്ഡ് അല്ലാത്തൊരു കാര്യമാണ് ഒരാളോട് നിശ്ചിത അകലം പാലിച്ചു നിൽക്കുക, അവരോട് സംസാരിക്കുമ്പോൾ ഒക്കെ അകലം പാലിക്കുക എന്നുള്ളത് നമ്മൾ യൂസ്ഡ് അല്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ അത് ശീലിച്ചേ പറ്റൂ, അത് ഫോളോ ചെയ്തേ പറ്റൂ. സോ ദയവ് ചെയ്ത് അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ പറ്റുന്ന ഇടവേളയിലൊക്കെ കൈയും മുഖവും നല്ല വൃത്തിയായിട്ട് കഴുകുക. ആൾക്കൂട്ടങ്ങളുള്ള ഇടങ്ങളിലേക്ക് അനാവശ്യമായിട്ടുള്ള പോക്കുകൾ ഒഴിവാക്കുക. അതുപോലെ അനാവശ്യമായിട്ടുള്ള ആൾക്കൂട്ടങ്ങൾ സൃഷ്ടിക്കാതെ ഇരിക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ. അധികം ലെക്ചറൊന്നും അടിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇവിടെ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ്സ് വഴി തന്നെ അറിയിക്കുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.